ഹായ് എല്ലാവർക്കും ബ്രിസ് കിച്ചനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ക്രീം ചീസ് കേക്ക് ബേക്ക് ചെയ്യാണ്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രീം ഒന്ന് റിമൂവ് ചെയ്യാണ്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിക്കാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ക്രീമിൽ ചേർക്കാനായിട്ടാണ്. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ ഉരുക്കിയ ബട്ടർ കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് സിലിക്കോണിൻ്റെ കപ്പ് കേക്ക് മോൾഡാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ സിലിക്കോൺ ഉണ്ടാകുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് നമ്മളിതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാൻ കണക്കുന്ന ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാം. 1 കപ്പാണ് എടുത്തേക്കുന്നത്. ക്രീം ഈ ഒരു സോഫ്റ്റിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. നല്ല സ്റ്റിഫൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് മറ്റൊരു ബൗളിൽ ക്രീം ചീസ് എടുക്കാം. 200 ഗ്രാം റൂം ടെമ്പറേച്ചർ ക്രീം ചീസാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 4 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് വീണ്ടും 1-2 മിനിറ്റ് കൂടെ അടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയും ക്രീമും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ചേക്കുന്ന വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സായി വരണമെന്നേ ഉള്ളൂ. ഒരുപാട് നേരം ഒന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത ഓറിയോടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മോൾഡ് എടുത്തിട്ട് അതിൽ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം 6-7 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ 1/7 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമെന്ന് നമുക്ക് ഓറിയോ വെച്ചിട്ട് ഈ ക്രീം ചീസ് കേക്ക് ബേക്ക് ചെയ്യാണ്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ക്രീം വെച്ചിട്ടോ ഓറിയോ ബിസ്ക്കറ്റോ വെച്ചിട്ട് അലങ്കരിച്ചിട്ട് സെർവ് ചെയ്യാം.